1919 ജാലിയൻവാല ബാഗിൽ കവാടങ്ങളിൽ നിലയുറപ്പിച്ച ബ്രിട്ടീഷ് സൈനികർ തുരുതുരെ വർഷിച്ച വെടിയുണ്ടകൾ കാരണം മൈതാനത്ത് പിടഞ്ഞുവീണ് മരിച്ചവർ നിരവധി. ആ കാലത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇംഗ്ലണ്ടിലേക്ക് പോയി. 10-20 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിൽ വെച്ച ആ ചെറുപ്പക്കാരൻ അന്നത്തെ ഹരിയാന ഗവർണറായിരുന്ന മൈക്കൽ ഒഡ്വായറിനെ വെടിവെച്ചു കൊന്നു. കോടതി ഈ ചെറുപ്പക്കാരനെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. രേഖകൾ പരിശോധിച്ചപ്പോൾ പേര് രാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നാണ്. വിശദമായ അന്വേഷണത്തിൽ ഇയാളുടെ പേര് ഉത്തം സിംഗ് എന്നായിരുന്നുവെന്നും ഇയാൾ ഇന്ത്യയിലെ പഞ്ചാബിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് പോയതാണെന്നും അറിഞ്ഞു. നിയമപരമായി അയാൾ പേര് മാറ്റി, റാം മുഹമ്മദ് സിംഗ് ആസാദ്. കോടതി ആരാഞ്ഞു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പേര് മാറ്റിയത് എന്ന്. അയാൾ പറഞ്ഞു, എന്റെ രാജ്യത്തിനേറ്റ മുറിവിന്റെ നീറ്റൽ മായ്ക്കുവാൻ പോരാട്ടത്തിന്റെ നിയോഗവുമായി എത്തിയ ആളാണ് ഞാൻ. ഇന്ത്യക്ക് വേണ്ടി അത് ചെയ്യേണ്ടത് ഉത്തം സിംഗ് എന്ന ഒരു സിഖ് യുവാവ് മാത്രമാകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഹിന്ദുമതത്തിലെ പുരുഷോത്തമ പ്രതീകം എന്ന് പറയുന്ന രാമചന്ദ്രന്റെ പേരിൽ റാം, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രതീകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പേരിൽ മുഹമ്മദ്, സിഖ് ദേശീയതയുടെ ഭാഗമായി സിംഗ്, പിന്നെ സ്വതന്ത്രൻ എന്ന അർത്ഥം വരുന്ന ആസാദ് എന്ന വാക്കും. അതുകൊണ്ടാണ് ഉത്തം സിംഗ് എന്ന ഞാൻ റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന് പേരുമാറ്റി മൈക്കൽ ഒഡ്വയറിനെ വെടിവെച്ചു കൊന്നത് എന്ന്. ചരിത്ര പുസ്തകങ്ങളിൽ സ്കൂൾ കാലഘട്ടത്തിൽ ജനറൽ ഡയറിനെ ആയാലും വെടിവെച്ചു കൊന്നതെന്നുള്ള വിഡ്ഢിത്തരമാണ് പലപ്പോഴും പഠിപ്പിക്കാറുള്ളത് പോലും. ഞാൻ പറഞ്ഞു വന്നത്, സ്വാതന്ത്ര്യം അങ്ങനെയൊക്കെ നേടപ്പെട്ടതാണ്. ജാതി, മത, വർഗ, വർണ്ണ, കുല, പണ, മണ, നിറ വ്യതിയാനങ്ങൾക്കപ്പുറത്ത് ഒരുപാട് പേരുടെ ആത്മാഭിമാനത്തോടെയുള്ള പോരാട്ടത്തിന്റെ യാതനയുടെ ഭാഗമായി ലഭിച്ചതാണ് സ്വാതന്ത്ര്യം. ഒടുവിൽ തന്നെ തന്നെയും ഈ ഭൂമിക്ക് സമർപ്പിച്ച അർത്ഥനഗ്നായ സന്യാസിയായ ഗാന്ധിജി മുതൽ മദൻലാൽ ദിഗ്രെ വരെയുള്ളവരുടെ ചരിത്രമുണ്ട് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്. ലോകത്തിലെവിടെയും ചങ്ങലകളിൽ നിന്ന് ഒരു കൈ വിമുക്തമാക്കപ്പെടുമ്പോൾ, ഒരു മുട്ട് പൂവിൽ നിന്ന് വിടരുമ്പോൾ, കാരാഗ്രഹങ്ങൾ തുറക്കപ്പെടുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ നക്ഷത്രങ്ങൾ ആകാശത്ത് നിറയുന്നു എന്നാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് വർഷങ്ങൾക്കിപ്പുറവും ചിന്താപരമായ പാരതന്ത്ര്യത്തിന്റെ തടങ്കലിൽ നമ്മൾ പെട്ടുപോകുമ്പോൾ മതപാരതന്ത്ര്യത്തിന്റെ വർഗപാരതന്ത്ര്യത്തിന്റെ അധീനരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ യുവാക്കളിൽ പുതിയ ചിന്ത ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നവം നവങ്ങളായ കരുതലുകളും കരുത്തും കാക്കാൻ ഇവർക്ക് കഴിയട്ടെ. സ്വാഗതം അശ്വമേധം, പ്രസന്റഡ് ബൈ സ്വയംവര സിൽക്സ്. ബാലസുബ്രഹ്മണ്യം വാങ്ങോ. എവിടെയാ സ്ഥലം? ട്രിവാൻഡ്രം തന്നെയാണ്. ട്രിവാൻഡ്രത്ത് എവിടെയാ? കരമന. വീട്ടിലേത് ഭാഷയാ സംസാരിക്കുന്നത്? തമിഴാണ്. തമിഴാണ്? അതെ സർ. സോലടാ കണ്ട നല്ല രംഗങ്ങളാ? രൊമ്പ നന്നായിരിക്കും സർ. ഒരു തമിഴ് പാട്ട് പാടുങ്ക. തമിഴ് പാട്ടാ? മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ സേലത്തേക്ക് മാമ്പഴോ നീ താനടി. മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ സേലത്ത് മാമ്പഴോ നീ താനട. അഴകാ പറിച്ച് உன்ன அப்படியே நான் தான் திங்க போறேன். ஒசர இருக்கு என்ன எப்படிதான் நீ தான் பறக்க போற. தமிழுக்கு அமிழ்தன்று பேரு, இம்ப தமிழ் உங்கள் இதயத்து நேரு இல்லையா? ஆமா சார். நீங்க பேசிக்கலி வங்கக்கல கடலை அரணாக கொண்ட ஒரு தங்க தமிழ் மகனா அல்லது மலையாளியா? நான் மலையாளி தான் சார். ட்ரிவாண்டத்துலாம் பிறந்தேன். ஆமா, ட்ரிவாண்டத்துலாம் பிறந்தேன். அப்பா தமிழ்நாடு, அம்மா கேரளா தான். அப்பா தமிழ்நாடு, அம்மா கேரளா? ஆமா. நீங்க இந்தியன்? ஆமா. சரி. நான் இந்தியன் தான், ஆல்வேஸ் தில்சே இந்தியன். மலையாளத்தில் விளையாடலாமா? பின்ன பேசினது மலையாளத்தில். சரி. யாகம். பாலசுப்ரமணியம், பிஃபோர் தட் லெட் மீ டெல் யூ தட் யூ ஆர் எ வெரி எந்தா பரைய வெரி ஸ்ட்ராங் ரெடி டு டூ ഗൈ. ആ മനസ്സ് റെഡി, റെഡിനെസ്, ആ മനസ്സ് കെടാതെ സൂക്ഷിക്കുക. ഷുവർ സർ. അല്ലേ, വന്നിരുന്നപ്പോ തന്നെ തമിഴ് പാട്ട് പാടും, പിന്നെ അപ്പൊ തന്നെ പാടി. ഇന്ത്യൻ? നോ. പുരുഷൻ? യെസ്. ജീവിച്ചിരിപ്പുണ്ടോ? യെസ്. ഏഷ്യൻ? യെസ്. 50 വയസ്സിന് മുകളിൽ പ്രായം? യെസ്. സാർത്ത് കൺട്രീസ്?
No. രാഷ്ട്രീയം കലാ സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം? Yes. രാഷ്ട്രീയം. Yes. ഇസ്ലാമിക് കൺട്രീസ്. Yes. നിലവിൽ അദ്ദേഹം അധികാരത്തിലുണ്ടോ? Yes. 10 ചോദ്യങ്ങൾ യജ്ഞം. GCC countries എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്? No. സുൽത്താനേറ്റ് ഓഫ് ഒമാൻ? No. ഖത്തർ? No. അല്ല, GCC countries വരുന്നില്ല. സാമ്രാജ്യത്വത്തിനെതിരെ നിരന്തരമായി പോരാടുന്ന ഒരാളാണോ അയാൾ? സാമ്രാജ്യത്വത്തിനെതിരെ അല്ല. അങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇല്ല ഇല്ല. ഇറാൻ, ഇറാഖ്, യമൻ? അല്ല അല്ല. ആ രാജ്യങ്ങളിലുള്ള ആളല്ല. അല്ല. അസോസിയേറ്റ്സ് ആർ കൺട്രീസിലുണ്ടോ? അസോസിയേറ്റ്സ് ആർ കൺട്രീസിലുണ്ടെന്നാണ് തോന്നുന്നത്. ഐ തിങ്ക് സോ. ഐ ഡോണ്ട് നോ 100%. സാമ്രാജ്യത്വത്താൽ നിക്ഷേപിക്കപ്പെട്ട, നിയുക്തമാക്കപ്പെട്ട ഒരു ഭരണസാരഥ്യമാണോ അദ്ദേഹത്തിൻ്റെ? എലക്റ്റഡ് ആണെങ്കിൽ അദ്ദേഹം. എഴുപത് വയസ്സ് കഴിഞ്ഞോ? 70 വയസ്സായിട്ടില്ല. അബവ് 50 ആണ്, നോട്ട് അബവ് 70. 70 കഴിഞ്ഞില്ല. ഇല്ല. രാജസൂയ. അദ്ദേഹം ഹമീദ് കർസായിയെ പിന്തുടർന്ന് അധികാരത്തിലേറിയ ആളാണോ? അല്ല അല്ല അല്ല. പുരുഷനാണെന്നല്ലേ പറഞ്ഞല്ലേ? അതെ. ഈസ്റ്റ് ഏഷ്യയാണോ കിഴക്കൻ ഏഷ്യയാണോ? അതെ. ഹാസ് ഹി സക്സീഡഡ് മേഘവതി സുകാർണോ പുത്രി? As I remember, no. 70 താഴെയാണ് പ്രായം എന്ന് 100% ഉറപ്പാണ്? അതെ. 1961 ജനിച്ചത്. 57 വയസ്സ്. രണ്ട് അധികാര കേന്ദ്രങ്ങളുള്ള ഒരു രാജ്യം തന്നെയാണത്, പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ എന്നിങ്ങനെ. പ്രൈം മിനിസ്റ്റർ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ പ്രസിഡന്റ് ഇതൊക്കെ ഉണ്ട്. ഗവർണർ സിസ്റ്റമൊക്കെയാണ്. ഈസ്റ്റ് ഏഷ്യയാണ്. അതെ, ഈസ്റ്റ് ഏഷ്യയാണ്. പക്ഷെ ഇന്തോനേഷ്യ, മലേഷ്യ അല്ല. അതെ. അല്ല, 1961 ജനിച്ച ആളാണെന്നല്ലേ പറഞ്ഞത്? അതെ. ഞാൻ പരാജയം സമ്മതിക്കുന്നു. താങ്കൾ പറയൂ, താങ്കൾ മനസ്സിലോർത്ത ആ ഇന്തോനേഷ്യൻ ഭരണാധികാരിയുടെ പേര് താങ്കൾ പറയൂ. ജോക്കോ വിഡോഡോ, ഇന്തോനേഷ്യയുടെ കറന്റ് പ്രസിഡന്റ്. ചിത്രം കണ്ടിട്ടുണ്ടോ? ആ, കണ്ടിട്ടുണ്ട്. പക്ഷെ കുറച്ച് വയസ്സായ ആളെ പോലെ കാണും. ബരാക് ഒബാമയായിട്ട് സാമീപ്യമുള്ള ആളാണ്. കുറച്ചല്ല, നല്ല വയസ്സായ ഒരാളല്ലേ അയാള്? അല്ല, മുടിയൊക്കെ കറുപ്പിച്ചിട്ടാണ്. അതൊരു നമ്മുടെ പഴയ സിംഗപ്പൂരിന്റെ പ്രീമിയർ ആയിരുന്ന ലീ ക്വാങ് ഹേ ഇരിക്കുന്നത് പോലെയാണ് അയാൾ ഇരിക്കുന്നത്. അയാളൊരു ചതുരമുഖവുമായിട്ട് വളരെ വാർദ്ധക്യം. ബരാക് ഒബാമയെ സാമീപ്യമുള്ള ആളാണ്. ബരാക് ഒബാമയായിട്ട് സാമീപ്യമൊന്നും ഇല്ല. അല്ല, കാണുമ്പോ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ ഉള്ള രാജ്യം ഏതാണെന്നറിയോ? ഇന്തോനേഷ്യ. വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. ജോക്കോ വിഡോഡോ 1961 June 21 ജനനം. ഇന്തോനേഷ്യയിലെ 7-ാമത്തെയും നിലവിലെ പ്രസിഡന്റുമാണ് ജോക്കോ വിഡോഡോ. 2012 മുതൽ 2014 വരെ ജക്കാർത്ത ഗവർണറായിരുന്നു. 2013 ജോക്കോയുടെ ജീവിതത്തെ അതിഥീകരിച്ച് ഒരു ചലച്ചിത്രം പുറത്തിറങ്ങി.
ലൈബ്രറീസ് ഉണ്ടോ? ഇല്ല സാർ. വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണം. പ്രമേഹമോ പേടി വേണ്ട, ഡയബറ്റീയാണ്. ഒപ്പം വിജയിക്കുള്ള സമ്മാനവും. താങ്കൾ വിചാരിച്ച ആളെ കുറിച്ച് പ്രേക്ഷകരോട് വ്യക്തമായി സംസാരിക്കും. ഞാൻ വിചാരിച്ച ഇന്തോനേഷ്യയുടെ ഇപ്പോഴത്തെ കറണ്ട് പ്രസിഡന്റായ ജോക്കോ വിഡോഡോയെ കുറിച്ചാണ്. അദ്ദേഹം 2014 പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ജയിച്ച ആളാണ്. അദ്ദേഹത്തിനെ വിചാരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ, ആ ഒരു ടൈമിൽ 2014 ടൈമിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഹൈപ്പ് വളരെ വലുതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിചാരിച്ചത്. പിന്നെ ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ റിഫോംസൊക്കെ വളരെ നല്ലൊരു ഇതാണ്. മാത്രമല്ല ഞാൻ ഇന്തോനേഷ്യ പോയിട്ടുണ്ട്. മാത്രമല്ല അയാളൊരു സഡൻ ലീഡറാണ്. യാ, അദ്ദേഹം ഒരിക്കലും ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. അത് ജനറൽ സുകാർണോയുടെ, അതിനുശേഷം സുഹാർത്തോയുടെ ഒക്കെ ദീർഘകാലത്തെ ഭരണത്തിലൂടെ വന്നൊരു ചരിത്രമാണ്. അതിൽ നിന്നും എന്താ പറയുക, എവല്യൂഷൻ ഓഫ് എ സഡൻ ലീഡർ, അതുവരെ ദേശീയ രാഷ്ട്രീയത്തിൽ വേരുകളില്ലാതിരുന്ന ഒരാൾ പൊടുന്നനെ ആവിർഭവിച്ചു വരികയും രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി മാറുകയും ചെയ്തൊരു ചരിത്രമാണ്. ഗുഡ്. എവിടെ ജക്കാർത്തയിൽ പോയിരുന്നോ? അച്ഛൻ അവിടെയായിരുന്നു വർക്ക് ചെയ്തത്. അച്ഛൻ ജക്കാർത്തയിലാണ് വർക്ക് ചെയ്തത്. അവിടെയായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ. താങ്ക്സ്. വെൽക്കം ബാക്ക് ടു അശ്വമേധം, പ്രസന്റഡ് ബൈ സ്വയംവര സിൽക്സ്. ഷെറിൻ വരൂ. ഇരിക്കും ഷെറിൻ. നല്ല ചിരി. ഇവ വരുന്നവരെല്ലാം ചിരിച്ചാണ് എന്നെ പറ്റിച്ചിട്ട് പോകുന്നത്. എവിടെ വീട്? കൊല്ലത്ത്. കൊല്ലത്ത് എവിടെ? കൊല്ലത്ത് കുണ്ടറ. കുണ്ടറയിലാണ്. ഏത് വർഷമാണ് കുണ്ടറ വിളംബരം നടന്നത്? 1809. ഏത് വർഷമാണ് വേലത്തമ്പിദളവ മരിച്ചത്? അറിയില്ല. 1809 തന്നെ. ശരി. തണ്ടനായ ശ്രീകണ്ഠനും തണ്ടനായ മണ്ടൻ വേലാണ്ടനും പണ്ടൊരാണ്ടിൽ ചെണ്ടയുടെ മണ്ടകരന്റെ ചുണ്ടിലിയെയും ഭാണ്ഡതരാക്കി കണ്ടവന്റെ ചുണ്ടു തൊണ്ടയും കണ്ടുകൊണ്ട് തണ്ടു നീണ്ട പൂച്ചെണ്ടു വാങ്ങാൻ കുണ്ടാങ്കടവ് താണ്ടി കുണ്ടറയ്ക്ക് എത്തി ചെണ്ടിൽ പുരണ്ടിരുന്ന ഇരണ്ട അരണ്ട വണ്ടിനെ കണ്ട് ചുണ്ടി മുണ്ട വേലാണ്ടൻ ഉണ്ടില്ല മിണ്ടിയില്ല ചൂണ്ടിയില്ല എന്നൊക്കെ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ പറയാറുണ്ടായിരുന്നു. അപ്പൊ തുടങ്ങിയാലോ. യാഗം. ഒരു സ്ത്രീ ആണോ മനസ്സിൽ? അല്ല. കളഞ്ഞു. ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. ഇന്ത്യൻ? അതെ. മലയാളി? അതെ. കൊല്ലം ജില്ല? അല്ല. രാഷ്ട്രീയം കലാസാഹിത്യം? അല്ല. 50 വയസ്സിന് മുകളിൽ പ്രായം? അതെ. ഉദ്യോഗം ബിസിനസ്? അതെ. ഉദ്യോഗം? അതെ. ഗവൺമെന്റ് ഉദ്യോഗം തന്നെയാണ്? അതെ. ഇന്ത്യക്കകത്താണോ? ഇന്ത്യക്കകത്ത് ജോലിയാണോ? അതെ. യജ്ഞം. ബാങ്കിങ്ങുമായോ വിദ്യാഭ്യാസവുമായോ ബന്ധമുണ്ടോ? ഇല്ല. സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധമുണ്ടോ? ഇല്ല. പിള്ളേർ വലിയ പ്രയാസം തന്നെയല്ലോ. ഉപദ്രവിക്കാം. അയാൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലുള്ള ഒരാളാണോ? അല്ല. ആ ഉദ്യോഗ മേഖലയ്ക്ക് കലയുമായോ സംസ്കാരവുമായോ മാധ്യമങ്ങളുമായോ ബന്ധമുണ്ടോ? ഇല്ല. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനല്ല താനും. കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥൻ തന്നെയാണോ? അതെ, അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ. കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ തന്നെ. പ്രകൃതിയുമായോ പരിസ്ഥിതിയുമായോ ബന്ധപ്പെട്ടതാണോ ആ ഉദ്യോഗ വൃത്തി? അല്ല. രാജസ്വീയം. അദ്ദേഹം ഒരു പ്രൊഫഷണൽ കൂടിയാണോ? അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്. അത് പറഞ്ഞല്ലോ. അദ്ദേഹം ഒരു പ്രൊഫഷണൽ ആയ ഉദ്യോഗസ്ഥനാണോ? സർ, എക്സാമ്പിൾ പറയാമോ? പ്രൊഫഷണൽ ഉദ്യോഗം എന്ന് പറഞ്ഞാൽ എഞ്ചിനീയർ ഈസ് എ പ്രൊഫഷണൽ.
Advocate is a professional. An airline officer is a professional. Adhe. Oru professional aanu. Adhe adhe oru professional aanu. യൂണിഫോം ഇല്ലാത്ത പ്രൊഫഷണൽ ആണെന്നാണ് പറഞ്ഞത്. അതെ. സാർ, യൂണിഫോം ഇല്ലാത്ത ഉദ്യോഗമാണ് എന്നാണ് പറഞ്ഞത്. യൂണിഫോം ഇല്ലാത്ത പ്രൊഫഷണൽ എന്ന് പറഞ്ഞു. യൂണിഫോം ഇല്ലാത്ത ഉദ്യോഗം. അതെ. യു ആർ നോട്ട് സപ്പോസ് ടു സ്പീക്ക് ലൈക്ക് ദാറ്റ് സാർ. സാർ, ആ ചോദ്യം അങ്ങനെ വന്നുകൊണ്ടാണ്. നിങ്ങൾ അങ്ങനെ ഇടപെടാൻ പാടില്ലായിരുന്നു. അത് നിങ്ങളുടെ ആ ഇടപെടൽ വളരെ ദിശാസൂചകമായ ഇടപെടലായി. ദിശാസൂചകമായ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അത് മത്സരാർത്ഥിയുടെ അവസരത്തെ ഇല്ലാതാക്കുന്നതാണ്. That was a suggestion from the producer. No, no, ആ സജഷൻ പാടില്ല. ഞാൻ പരാജയം സമ്മതിക്കുന്നു. ഭാരതത്തിൻ്റെ വ്യോമ മേഖലയിൽ ഉന്നതാധികാര പദവി അലങ്കരിക്കുന്ന ഒരാളാണോ മനസ്സിൽ? അയാൾ പറ്റിക്കാൻ വേണ്ടിയാണോ ഇവിടെ വരുന്നത്? അല്ല, വ്യോമമേഖലയ്ക്ക് ഓൾറെഡി ഒരു യൂണിഫോം ഉണ്ടല്ലോ. അദ്ദേഹം യൂണിഫോം ആ ഇപ്പം ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗത്തിന് ഒരു യൂണിഫോം വേണ്ട, ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം മേധാവിത്വം വഹിക്കുന്ന വകുപ്പിൽ യൂണിഫോം ഉള്ളതാണ്. മേബി ആ എന്നും പറയാം. മേധാവിത്വം എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അദ്ദേഹം ഈസ് എ പാർട്ട് ഓഫ് ദാറ്റ് ഇന്റലിജൻസ്. ആവശ്യമുള്ള ഒന്നല്ലേ? ബുദ്ധിപരമായ മികവ് ആവശ്യമുള്ള ഒന്നാണോ ആ ജോലി? തീർച്ചയായും. അതിനകത്ത് ഒരു അന്വേഷണാത്മക കഴിവ് വേണോ ആ ജോലിക്ക്? വേണ്ടേ? വാർത്താ പ്രാധാന്യം അദ്ദേഹം ഈ കഴിഞ്ഞ കാലങ്ങളിൽ പ്രത്യേക ചില കാരണങ്ങൾ കൊണ്ട് നേടിയോ? നേടിയിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇല്ല. ഇപ്പൊ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ള കണക്ക് തന്നെ. അല്ലാതെ ഇപ്പൊ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് അദ്ദേഹം മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരു പബ്ലിക് ഫിഗർ ആണെന്ന് ഞാൻ പറയാം. ഞാൻ അത് ഡ്രോപ്പ് ചെയ്തു. ജൂറി ഇടപെട്ടപ്പോൾ തന്നെ മത്സരം ഡ്രോപ്പ് ചെയ്തു. യോ വൺ തിങ് പറയൂ. ഞാൻ ഉദ്ദേശിച്ചത് പ്രസിഡന്റ് അറ്റോർണി ജനറലിനെ കുറിച്ചാണ്. അറ്റോർണി ജനറലിന് അദ്ദേഹത്തിന്റെ അറ്റോർണി ജനറൽ ഒഴിച്ചുള്ള ബാക്കി എല്ലാ അതിന് തൊട്ടു താഴെയുള്ളവർ വരെ യൂണിഫോം ആണ്. അതെ, പറഞ്ഞോളൂ. കെ കെ വേണുഗോപാൽ, ഭാരതത്തിന്റെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകൻ, കേരളത്തിന്റെ സ്വത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അഡ്വക്കേറ്റ് കെ കെ വേണുഗോപാൽ ഭാരതത്തിലെ സോളിസിറ്റർ അറ്റോർണി ജനറലാണ്. ഇന്ത്യയുടെ ഇപ്പോ വാർത്താ പ്രാധാന്യം ഇപ്പോ കൂടുതൽ നേടിയെന്ന് ചോദിച്ചപ്പോ ഇല്ല എന്ന് പറയുന്നത് പത്രവായനയുടെ കുറവോട് കൂടിക്കൊണ്ടാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, അദ്ദേഹം എപ്പോഴും പ്രശസ്തനാണ്. ഇപ്പോൾ കെ കെ വേണുഗോപാലിന്റെ പ്രസക്തി എന്താണ്? ഇപ്പോ അദ്ദേഹം അറ്റോർണി ജനറൽ ആണ്. ഒരുപാട് കേസുകൾ അദ്ദേഹം ഗവൺമെന്റ്. ഇപ്പോ നമ്മൾ മീശ പിരിക്കണോ എന്ന്, ശബരിമലയിൽ സ്ത്രീകൾ കയറണോ എന്ന് ചർച്ച ചെയ്യുന്ന ഒരു ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കെ കെ വേണുഗോപാൽ ദിനംതോറും പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു അല്ലേ? കെ കെ വേണുഗോപാൽ പ്രമുഖ നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമാണ് കെ കെ വേണുഗോപാൽ. 2002 പത്മഭൂഷണും 2014 പത്മവിഭൂഷണും ലഭിച്ചു. 2017 June 30 ഇന്ത്യയുടെ അറ്റോർണി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ പദവിയിലെത്തുന്ന ആദ്യ മലയാളിയാണ് വേണുഗോപാൽ. ഭാരതത്തിന്റെ അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാലിന്റെ പ്രൊഫഷൻ പക്ഷേ നീ യൂണിഫോംഡ് ഓഫീഷ്യൽ ആണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയണമെന്നാണ് എന്റെ അഭിപ്രായം കേട്ടോ. അതായത് നമ്മുടെ ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോ നമ്മൾ വൈസ് ചാൻസലറെ വിചാരിക്കുന്നു, യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറെ വിചാരിക്കുന്നു. അധ്യാപനമാണോ നിങ്ങൾ വിചാരിച്ച ആളിൻ്റെ മേഖല എന്ന് ചോദിച്ചാൽ അദ്ദേഹം വൈസ് ചാൻസലറാണ്, അധ്യാപകനല്ല എന്ന് പറയരുത്. കെ കെ വേണുഗോപാൽ അറ്റോർണി ജനറലിന്റെ ജോലി എന്താണ്? നിയമം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫീൽഡ്. അറിയാം സാർ, ബട്ട് അറ്റോർണി ജനറലിന്റെ ജോലി എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ നിയമോപദേഷ്ടാവാണ് അദ്ദേഹം. അതെ, ഗവൺമെന്റിന്റെ നിയമോപദേഷ്ടാവ് ഒരു അഭിഭാഷകൻ തന്നെയാണ്. സൈന്യമാണോ പോലീസാണോ ലീഗൽ ആണോ എന്ന് ചോദിക്കും. അല്ല എന്ന് പറയുമ്പോ പിന്നെ അങ്ങോട്ട് പോകുന്നില്ലല്ലോ. എനിക്ക് മനസ്സിലായി. കൊള്ളാം, നല്ല കളി.
താങ്ക് യു സർ. ജൂറിയുടെ ഇന്ററാക്ഷൻ ഉണ്ടാകേണ്ടിയിരുന്നത് ഉദ്യോഗം യൂണിഫോംഡ് ഉദ്യോഗമാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ അല്ല എന്ന് മത്സരാർത്ഥി പറയുമ്പോൾ താങ്കൾക്ക് തിരുത്താം അതെ എന്ന് പറയാം. അതല്ലേ എന്റെ ശരി? ശരി. Thank you. Well done.